എവരിവൺ, ഇന്ന് ദിവ കളക്ഷൻസ് നിങ്ങൾക്ക് കൊണ്ടുവന്നേക്കുന്നത് റെഡിമെയ്ഡ് ബ്ലൗസ് ആണ്. ഓണം അല്ലേ വരുന്നത്, അന്നേരം എല്ലാവർക്കും പെയർ ചെയ്യുമല്ലോ പെട്ടെന്ന്, അതായത് പെട്ടെന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടാനൊക്കെ ഭയങ്കര താമസമായിരിക്കുമല്ലോ. അതുകൊണ്ട് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് റെഡിമെയ്ഡ് ബ്ലൗസിന്റെ കളക്ഷൻസ് ആണ്. അന്നേരം നമുക്കത് കണ്ടാലോ. ഇത് നമ്മുടെ ബ്ലൗസ് വരുന്നത് കലങ്കാരി പ്രിന്റ് ആണ്. ഈ ബ്ലൗസിന്റെ പ്രത്യേകതയാണ്, നമ്മൾ എത്ര വണ്ണമുള്ളവർക്കും പെയർ ചെയ്യാൻ പറ്റും. കാരണം ഇതിന്റെ രണ്ട് സൈഡിലും നമ്മൾ എലാസ്റ്റിക് കൊടുത്തിട്ട് നമ്മുടെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതാണ് ഈ ബ്ലൗസിന്റെ പ്രത്യേകത. എല്ലാ ബ്ലൗസിനും 3/4 സ്ലീവ് ആകട്ടോ. സ്ലീവ് അറ്റാച്ച്ഡ് ആണ്.